Welcome to Mahimas cooking class. ഇന്നത്തെ വീഡിയോയിൽ Szechuan noodles എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ Szechuan noodles ഉണ്ടാക്കുന്നത് Szechuan chicken noodles ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ചെറിയൊരു പോർഷനാണ് ഞാൻ ഉണ്ടാക്കുന്നത്. 2 പേർക്ക് സെർവ് ചെയ്യാവുന്ന ഒരു ക്വാണ്ടിറ്റിയാണ്. ഇവിടെ 100 ഗ്രാം ചിക്കനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ സോയ സോസ്, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. പെപ്പറും സോയ സോസും ഇട്ട് ഇറച്ചി ഒന്ന് മാരിനേറ്റ് ചെയ്യും. ഇതിലേക്ക് കുറച്ച് സെഷ്വാൻ സോസ് ഒരു ടീസ്പൂൺ കൂടെ ചേർക്കാം. ഈ സെഷ്വാൻ സോസിൻ്റെ റെസിപ്പി നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ചെക്ക് ചെയ്താൽ മതി. ഇതൊരു 10 മിനിറ്റ് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമുക്ക് നൂഡിൽസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നൂഡിൽസ് കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നന്നായിട്ട് വെള്ളത്തിൽ വേണം കുക്ക് ചെയ്യാൻ. നല്ല ക്വാണ്ടിറ്റി വെള്ളം വേണം. വെള്ളത്തിലേക്ക് നന്നായിട്ട് ഉപ്പും കൂടി ഇട്ട് തിളപ്പിക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തേക്കുന്നത്. വെള്ളം തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് നൂഡിൽസ് ഇടാം. നൂഡിൽസ് ഒരു 100 ഗ്രാം നൂഡിൽസാണ്. നൂഡിൽസ് ഇട്ട് ഒത്തിരി നേരം കുക്ക് ചെയ്യാൻ പാടില്ല. 2 മിനിറ്റ് നല്ല ഫ്ലെയിമിൽ തിളച്ചാൽ മതി. 2 to 3 മിനിറ്റ്സ് നമ്മൾ കുക്ക് ചെയ്യത്തുള്ളൂ. ഇത് 2 മിനിറ്റ്സ് ആയി. 2 മിനിറ്റ് കുക്ക് ചെയ്ത ശേഷം മാറ്റാം. ഈ ടാപ്പിൻ്റെ കീഴിൽ പിടിച്ചിട്ട് 1-2 പ്രാവശ്യം ഒന്ന് റിൻസ് ചെയ്യുക. അതിൻ്റെ ചൂട് മൊത്തം പോകണം, അല്ലെങ്കിൽ വീണ്ടും ഇരുന്ന് കുക്കാവും. അതുകൊണ്ട് ചൂട് മൊത്തം പോകുന്ന വരെ ഒന്ന് റിൻസ് ചെയ്യുക. നമ്മൾ നൂഡിൽസ് കുക്ക് ചെയ്ത് 1-2 പ്രാവശ്യം റിൻസ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂട് മൊത്തം കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പ്രോസസ്സിലേക്ക് കയറാം. ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. 2 ടേബിൾ സ്പൂൺ. എണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് മുളക് ചേർക്കാം. ഡ്രൈ ചില്ലി 2 ഹോളായിട്ടിടാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കാം. 1/2 ടീസ്പൂൺ ഇഞ്ചി. ഇത് കരിയാതെ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് സ്പ്രിംഗ് അണിയൻ്റെ വൈറ്റ് പോർഷനാണ്. സ്പ്രിംഗ് അണിയൻ്റെ താഴെയുള്ള ആ അണിയൻ പോർഷനാണ്. ഒരു 3 തണ്ട് സ്പ്രിംഗ് അണിയനാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ സ്പ്രിംഗ് അണിയൻ ഇല്ലെങ്കിൽ സാധാരണ സവാള, ഒരു ചെറിയ സവാള എടുത്ത് ഇതേപോലെ ചോപ്പ് ചെയ്തിട്ട് ചേർക്കാം. ചോപ്പോ സ്ലൈസ് ചെയ്തോ ചേർക്കാം. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ക്യാരറ്റ് ചേർക്കാം. ഒരു ചെറിയ ക്യാരറ്റ് നീളത്തിലരിഞ്ഞാണ്. അതോടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. എപ്പോഴും ചൈനീസ് രീതിയിലുള്ള കുക്കിങ്ങിന് നമുക്ക് എപ്പോഴും ഒരു ബൈറ്റ് കിട്ടും. ഒത്തിരി വെന്തു പോകല്ലേ വെജിറ്റബിൾസ്, ഒത്തിരി വേവാത്ത രീതി വേണം എടുക്കാൻ. അടുത്തായിട്ട് വെജിറ്റബിൾസ് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട് ചിക്കൻ ഇടാം. ഇപ്പം ബോൺലെസ് ഉപയോഗിച്ചേക്കുന്നുണ്ട്, പെട്ടെന്ന് കുക്കാവും. ചിക്കനും കുക്ക്ഡ് ആയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിനകത്തേക്ക് സെഷ്വാൻ സോസ് ചേർക്കാം. നമ്മൾ ഓൾറെഡി സെഷ്വാൻ സോസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്താൽ മതി. സെഷ്വാൻ സോസ് ചേർക്കുമ്പോഴാണ് നമുക്ക് ആ ഫ്ലേവർ കിട്ടുക. ഇത് 3 to 4 ടേബിൾ സ്പൂൺ ചേർക്കാം, നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. 4 ടേബിൾ സ്പൂൺ സെഷ്വാൻ സോസ് ചേർക്കാം. ഇപ്പോൾ സെഷ്വാൻ സോസ് ഫുള്ളി കുക്ക്ഡ് ആയതുകൊണ്ട് ഇപ്പോൾ ഇൻ കേസ് നമുക്ക് ആ ഫ്ലേവർ ആവശ്യത്തിനില്ലാന്ന് തോന്നിയാൽ നിങ്ങൾക്ക് വേണേൽ പിന്നീട് ചേർക്കുകയും ചെയ്യാം. ഒന്ന് ഡ്രൈ ആവണം. ഇപ്പോൾ വാട്ടർ കണ്ടൻറ് ഉണ്ടെങ്കിൽ അത് മൊത്തം പോകണം. അതിന് ശേഷം വേണം നൂഡിൽസ് ഇടാനായിട്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നിറച്ച് ഷുഗർ ചേർത്തു. ഒരു 1/2 ടീസ്പൂൺ വിനീഗർ. നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന നൂഡിൽസ് ഇതിനകത്തേക്ക് ചേർക്കാം.
നമ്മൾ ഒത്തിരി വെജിറ്റബിൾസ് ഒന്നും ഇടാതാണ് ഇന്ന് ഈ സെഷ്വാൻ ചിക്കൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ബീൻസ്, ക്യാപ്സിക്കം ഒക്കെ ചേർക്കാം. ഇനി ഇതിലേക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറച്ച് പെപ്പർ പൗഡർ, അതുപോലെ ഒരു നുള്ള ഉപ്പും കൂടെ വേണം. നമ്മുടെ സോസിൻ്റെ ഉപ്പേ ഉള്ളൂ ഇതുവരെ. ഒരു നുള്ള ഉപ്പും കൂടെ ചേർത്തു. ഇനിയും നമുക്കിതിലേക്ക് സ്പ്രിംഗ് അണിയനൂടെ ചേർക്കാം. 3 തണ്ട് സ്പ്രിംഗ് അണിയൻ്റെ ഗ്രീൻ പോർഷൻ, വൈറ്റ് പോർഷൻ നമ്മൾ ആദ്യം ചേർത്തു, ഗ്രീൻ പോർഷൻ ഇവിടെ ചേർക്കാം. നമ്മുടെ സ്പൈസി സെഷ്വാൻ നൂഡിൽസ് റെഡിയാണ്. ഓഫ് ചെയ്യാം. സെഷ്വാൻ ചിക്കൻ നൂഡിൽസ് റെഡിയാണ്. അപ്പം നമ്മുടെ കയ്യിൽ സെഷ്വാൻ സോസ് കയ്യിലുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് ടൈം താഴെ മതി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒത്തിരി സ്പൈസി അല്ലെങ്കിൽ ചെറിയ സ്പൈസിയാണ്, ഒരു മീഡിയം സ്പൈസിയാണ്, എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് മഹിമാസ് കുക്കിംഗ് ക്ലാസ്.